ഹൈന്ദവ സന്യാസി മഠങ്ങൾ ആക്രമിക്കുക, ഹൈന്ദവ സന്യാസികളെ ഇല്ലായ്മ ചെയ്യുക, ഇതൊക്കെ ചരിത്രാതീത കാലം മുതൽ തന്നെ രേഖപ്പെടുത്തിയിരുന്ന വസ്തുതയാണ്. ഇന്ന് ഏറ്റവും പുതുതായി നാം ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങ് ഉത്തരേന്ത്യയിലാണ്, ഉത്തരേന്ത്യയിൽ മഹാരാഷ്ട്രയിലെ പൽഘാറിൽ രണ്ട് സന്യാസിമാരെ മൃഗീയമായി കൊന്നുതള്ളിയ കഥ നാം ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ചരിത്രകാലത്ത് സന്യാസി മഠങ്ങളെയും സന്യാസി ശ്രേഷ്ഠന്മാരെയും ആക്രമിച്ചു കൊന്ന അധിനിവേശത്തിന്റെ ശക്തികളെ നാം ചർച്ച ചെയ്യുന്നത് ചരിത്രപരമായിട്ടാണെങ്കിൽ, പുതിയ കാല ഇന്ത്യയിൽ ഈ വിഷയങ്ങൾ ഇന്ന് സജീവ ചർച്ചയാകുമ്പോൾ, പൽഘാർ ഉദാഹരണമായി നിൽക്കുമ്പോൾ, ഉത്തർപ്രദേശിലും ഇത്തരത്തിലുള്ള സംഭവഗതികൾ നടക്കുകയാണ്, ആക്രമങ്ങൾ നടക്കുകയാണ്. ഇനി കൊച്ചു കേരളത്തിൽ ഇതിന് നാന്ദി കുറിക്കുന്ന കാര്യങ്ങൾ, ഇതിനടിസ്ഥാനമാക്കുന്നത് കൊച്ചു കേരളത്തിലും അതിന്റെ വിത്ത് മുളയ്ക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന ചർച്ചകൾ സജീവമാകുന്നു. ശിവഗിരി മഠവുമായി ബന്ധപ്പെട്ട്, അരുവിപ്പുറവുമായി ബന്ധപ്പെട്ട്, ശിവഗിരി മഠത്തെയും അരുവിപ്പുറത്തെയും അരുവിപ്പുറത്തിലെ ശ്രീനാരായണ ഇടങ്ങളെ, ശ്രീനാരായണ ഗുരുദേവന്റെ ഇടങ്ങളെ, അരുവിപ്പുറത്തിന് വലിയ പ്രാധാന്യമാണുള്ളത് ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം. ആദ്യമായി ശ്രീനാരായണ ഗുരുദേവൻ ശിവപ്രതിഷ്ഠ നടത്തിയ ഇടം, അതോടൊപ്പം തന്നെ പിതൃകർമ്മങ്ങളുമായി ബന്ധപ്പെട്ട ഇടം, ശ്രീനാരായണീയരെ സംബന്ധിച്ചിടത്തോളം, ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ആത്മീയവാദികളെ സംബന്ധിച്ചിടത്തോളം, ആത്മാന്വേഷകരെ സംബന്ധിച്ചിടത്തോളം, അദ്വൈത സിദ്ധാന്തവും ദ്വൈത സിദ്ധാന്തവും അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളവും ഒക്കെ ശ്രീനാരായണ ഗുരുദേവൻ അതുല്യ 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 സൂര്യതേജസ്സാണ്. ആ സൂര്യതേജസ്സിന്റെ ഇടപെടലുകൾ, അത് അരുവിപ്പുറമാണ്. അരുവിപ്പുറത്തിന് ശേഷം വർക്കലയും ശിവഗിരിയും വന്നുവെങ്കിൽ, ഈ ശിവഗിരിയും അരുവിപ്പുറവും ഒക്കെ ചില കുബുദ്ധികളുടെ, മാഫിയകളുടെ ഇടപെടലുകളും നുഴഞ്ഞുകയറ്റവും വഴി ഈ ഇടങ്ങളെ നശിപ്പിക്കാൻ, തേജോവധം ചെയ്യാൻ, മലീനസമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അത്തരം ശ്രമങ്ങൾക്ക് ഓശാന പാടുന്നത് കേരളത്തിലെ മാഫിയകൾ എന്നുള്ള രീതിയിലാണ്. കേന്ദ്ര സർക്കാരിനോടും കേരള സർക്കാരിനോടും ശ്രീനാരായണീയർ, ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യർ ഉച്ചത്തിൽ ആവശ്യപ്പെടുകയാണ്, ഒരു കാരണവശാലും അരുവിപ്പുറത്തെ ശ്രീനാരായണ ഗുരുവിന്റെ ആ ഓർമ്മകൾ തിങ്ങി നിൽക്കുന്ന, ആ വിശുദ്ധി തിങ്ങി നിൽക്കുന്ന പരിപാവന ഇടത്തെ നുഴഞ്ഞുകയറ്റക്കാർ, പുറത്ത് കപട വാർത്തകൾ സൃഷ്ടിക്കുന്നവർ, പുറത്ത് അവിടുത്തെ സന്യാസിമാരെയും അവിടുത്തെ അന്തരീക്ഷത്തെയും ഒക്കെ മലീനസമാക്കുന്ന വ്യാജ പ്രചരണം നടത്തുന്ന മാഫിയകളെ കുറിച്ച് അന്വേഷിക്കണം. അവരുടെ പൂർവകാല ചരിത്രം അന്വേഷിക്കണം. ഇവരൊക്കെ ഏതൊക്കെ കേസുകളിലാണ് പ്രതികളായിട്ടുള്ളത്, ഇവരുടെയൊക്കെ സാമ്പത്തിക സ്രോതസ് എന്താണ്, ഒരു ജോലിയും കൂലിയും ഇല്ലാത്തവന്മാർ എങ്ങനെയാണ് വലിയ ആഡംബര കാറുകളിൽ സഞ്ചരിക്കുന്നത്, ഏറ്റവും വലിയ ഹോട്ടലുകളിൽ ഉണ്ടുറങ്ങുന്നത് എങ്ങനെയാണ്, ഇവന്മാർക്ക് എവിടെ നിന്നാണ് ഈ പണം ലഭിക്കുന്നത്, ഇവന്മാരുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ചേതനയെ, ചൈതന്യത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ശക്തികൾ ആരൊക്കെയാണ്, ഉച്ചത്തിൽ ചോദിക്കുകയാണ്. സന്യാസി മഠങ്ങളെ തകർക്കാൻ അനുവദിക്കില്ല, ഹൈന്ദവ സന്യാസി ശ്രേഷ്ഠന്മാരെ തേജോവധം ചെയ്യാൻ അനുവദിക്കില്ല. എപ്പോഴും സന്യാസം എന്ന് പറയുന്നത് സംന്യസിക്കുക, എല്ലാം ഉപേക്ഷിക്കുക, അവിടെ എല്ലാം ഉപേക്ഷിക്കുന്ന അവർക്ക് കൂടിച്ചേരുക, ആ കൂടിച്ചേരലിന്റെ ഇടയ്ക്കിൽ ഓരോ പൂർവികരും, ഋഷിതുല്യരായ പൂർവികർ, അത് ചട്ടമ്പി സ്വാമികളാകട്ടെ, ശ്രീനാരായണ ഗുരുദേവനാകട്ടെ, സ്വാമി വിവേകാനന്ദനാകട്ടെ, രമണ മഹർഷിയാകട്ടെ, അങ്ങനെ എത്രയോ ആൾക്കാർ അവരുടേതായ ഇടങ്ങൾ ഉണ്ടാക്കാറുണ്ട് ആ സംഹിതകളുടെ പ്രചരണത്തിനായി. അത്തരത്തിൽ കേരളത്തിന്റെ ഹൈന്ദവ നവോത്ഥാനത്തിനും ഹൈന്ദവ ഉന്നമനത്തിനും വേണ്ടി ദീർഘവീക്ഷണത്തോടെ ആത്മചേതനയെ സ്ഫുരിപ്പിച്ച്, ആ ആത്മചേതനയിൽ ദ്വൈതഭാവത്തെയും അദ്വൈതഭാവത്തെയും വേർതിരിച്ച് അത് എന്താണ് എന്നുള്ളത് വിപ്ലവകരമായ രീതിയിൽ ജീവിച്ചു ചേർത്ത ശ്രീനാരായണ ഗുരു, ശിവപ്രതിഷ്ഠയുടെ ഏറ്റവും ജാജ്വല്യമാനമായ വിപ്ലവകരമായ രീതികൾ ലോകത്തിന് തന്നെ സമ്മാനിച്ച ശ്രീനാരായണ ഗുരുദേവൻ, അദ്ദേഹത്തിന്റെ പിന്മുറക്കാരെ ആക്ഷേപിക്കുന്നവന്മാർ ആരൊക്കെ, ഏതൊക്കെ മാഫിയകൾ, ഭൂമാഫിയുമായി ഇവർക്കുള്ള ബന്ധമെന്താണ്, രാഷ്ട്രീയ മാഫിയകളുമായി ഇവർക്കുള്ള ബന്ധമെന്താണ്, സ്വർണ്ണക്കടത്തു മാഫിയുമായി ഇവർക്കുള്ള ബന്ധമെന്താണ്, അതോടൊപ്പം സിനിമാ മാഫിയകളുമായി ഇവർക്കുള്ള ബന്ധം എന്താണ്, ഈ തരത്തിൽ ചിട്ടി ഫണ്ടുകളുമായി ചിട്ടി മാഫിയയുമായി ഇവർക്കുള്ള ബന്ധം എന്താണ്,
അതോടൊപ്പം തന്നെ ഇത്തരം ആൾക്കാർ എങ്ങനെയാണ് ഇവരുടെ വരുമാന സ്രോതസ്, ഇവരുടെ പണം, ഇവർ എങ്ങനെയാണ് ഇവർ ഇത്ര സുഖലോലുപരായി യാത്ര ചെയ്യുന്നത്, താമസിക്കുന്നത്? ഈ ടീമുകൾക്ക് എവിടെ നിന്ന് പണം വരുന്നു? ഈ പണം ഒരു കമ്മീഷനായിട്ടാണോ ഇവർക്ക് ലഭിക്കുന്നത്? അതായത് ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളെ തേജോവധം ചെയ്യുന്നതിന് വേണ്ടി ശിവഗിരി ആശ്രമത്തെയും ശിവഗിരി മഠത്തെയും ശിവഗിരിയിലെ സന്യാസി ശ്രേഷ്ഠന്മാരെയും ശ്രീനാരായണ ഗുരുവിന്റെ പരമ്പരകളെയും തേജോവധം ചെയ്യുക, അതോടൊപ്പം അദ്ദേഹത്തിന്റെ ഏറ്റവും വിശുദ്ധമായിട്ടുള്ള അരുവിപ്പുറത്തെയും ശിവഗിരി മഠത്തെയും ഒക്കെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുക. അതിനുവേണ്ടി ചെലുത്തുന്ന സ്വാധീനം, അതിനുവേണ്ടി ചെലുത്തുന്ന നെഗറ്റീവ് ഫോഴ്സുകൾ, അതിനുവേണ്ടി ഉണ്ടാക്കുന്ന കൂട്ടായ്മകൾ, ഇവർക്ക് എവിടെ നിന്നാണ് പണം വരുന്നത്? ഇത്തരക്കാരുടെ ജീവിത രീതി അന്വേഷിക്കണമെന്ന ആവശ്യം വരുന്നു. ഇത്തരക്കാർക്ക് ഭൂമാഫിയുമായുള്ള ബന്ധം, സ്വർണ്ണക്കടത്ത് മാഫിയുമായിട്ടുള്ള ബന്ധം, അതോടൊപ്പം തന്നെ ചിട്ടി മാഫിയുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ വിശദമായി അന്വേഷിക്കണമെന്ന ആവശ്യം വരുന്നതോടൊപ്പം തന്നെ ഇവർ യാത്ര ചെയ്യുന്നത് എങ്ങനെയാണ്? ആഡംബര കാറുകളിലാണോ? ഇത്രമാത്രം വിലമതിപ്പുള്ള കാറുകളിൽ ഈ മാഫിയകൾക്ക് യാത്ര ചെയ്യാൻ ഇവരുടെ പണം എവിടെ നിന്നാണ്? സാമ്പത്തിക സ്രോതസ് എവിടെയാണ്? ഇവർ താമസിക്കുന്നത് ഹോട്ടലുകൾ, ഇവർ താമസിക്കുന്നത് എങ്ങനെയാണ്? ഇവരുടെ ഭക്ഷണ രീതികൾ എങ്ങനെയാണ്? ഇവരുടെ വസ്ത്രരീതികൾ എങ്ങനെയാണ്? ഇതിനൊക്കെ ഇവർക്ക് കാശ് എവിടെ നിന്നാണ്? പണം എവിടെ നിന്നാണ്? ഇത്തരത്തിൽ ശ്രീനാരായണ ഗുരുദേവനെ അദ്ദേഹത്തിന്റെ സന്യാസി പരമ്പരയും ഇല്ലാതാക്കാൻ വേണ്ടി അച്ചാരം വാങ്ങി ഇറങ്ങുന്നതിന്റെ ഓശാരമായി ലഭിക്കുന്നതാണ് ഈ ലക്ഷങ്ങളുടെ ധൂർത്ത് ജീവിതമെങ്കിൽ ഇവന്മാരെ കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാരിന് മുന്നിൽ, സംസ്ഥാന സർക്കാരിന് മുന്നിലേക്ക് ശിവഗിരി മഠത്തെയും അരുവിപ്പുറത്തെയും സന്യാസി ശ്രേഷ്ഠന്മാർ, അവരുടെ അനുയായികൾ വലിയ രീതിയിൽ ഇടപെടൽ നടത്തുന്നു. വലിയ വലിയ പരാതികൾ കേന്ദ്ര സർക്കാരിന് മുന്നിലേക്ക് പോകുന്നു. അടിയന്തരമായി കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാകുന്നു.